കേരളത്തിലെ ആസാം റൈഫിൾസിൽ ജോലി ചെയ്ത് തിരിച്ചു വന്ന എല്ലാ പട്ടാളക്കാർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും കൂടി ഇനി ഇറങ്ങിത്തിരിക്കണം. നമ്മൾ നോർത്ത് ഈസ്റ്റ് ചെയ്ത പോലെ ആ വർക്ക് നമ്മളിവിടെ വന്നിട്ട് ആരെൻ്റെ കൂലി പട്ടാളക്കാരായിട്ട് എൻ്റെ കൂലിക്കാരനായിട്ട് എന്നിട്ട് ഇവിടെയുള്ള കുഞ്ഞ് സഖാക്കന്മാർ ഞാഞ്ഞൂലുകളുടെ എല്ലാം വഴക്കും തെറിയും കേട്ട് തെറ്റ് കാണുമ്പം നമുക്ക് സഹിക്കില്ലല്ലോ. അതല്ലേ നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് ഇന്നു മുതൽ പ്രതിജ്ഞ ചൊല്ലണം. നമ്മളെല്ലാവരും ഇന്നു മുതൽ നമ്മൾ ഭാരതത്തിനെ രക്ഷിക്കാനാണ് പോയത്. ഇവിടെ ഏറ്റവും കൂടുതൽ തോന്നിയാസം നടക്കുന്ന സ്ഥലമായി ഇപ്പം കേരളം. അതുകൊണ്ട് ദയവേത് എൻ്റെ ഒരുപാട് സീനിയർ മോസ്റ്റ് ആൾക്കാർ സീനിയേഴ്സ് ജൂനിയേഴ്സ് പ്ലീസ് എല്ലാവരും നമ്മുടെ ദൗത്യം ഏറ്റെടുക്കുക. ഞാൻ ആരുമല്ല, ഒന്നുമല്ല. ഞാനൊരു മാമൂലി ഒരു എന്താ പറയണ്ടേ ഞാനൂലി ഒരു ക്ലർക്ക് ബാബുജി അല്ലേ ക്ലർക്ക് അല്ലേ ഇവിടെ നാട്ടിൽ പറയുന്നത് എഴുത്തല്ലേ ഗുമസ്തൻ ആയിരുന്നു. പക്ഷെ ഇന്ന് നാട്ടിൽ വന്നിട്ട് ജീവിക്കാൻ പ്രയാസമാണ്. എന്തോ ഇത്രയും വർഷമായി 2008 ഞാൻ പെൻഷൻ വന്നാണ്. ഇനി നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം മക്കൾക്ക് വേണ്ടി മാത്രം മരിക്കുന്നവരാ പട്ടാളക്കാര്. അമ്മക്കും മക്കൾക്കും വേണ്ടി മാത്രം. അമ്മയെന്ന് പറഞ്ഞാൽ ഭാരത ഭൂമി. ആ ഭൂമിയെ സംരക്ഷിച്ച് പട്ടാളക്കാരനെ ഈ നാട്ടിൽ കെട്ടുന്ന എന്തോ ഒരു കുപ്പി കള്ളുണ്ട. ഇതിൽ ക്ഷമിക്കണം, ആരെങ്കിലും ഒരാൾ കുപ്പി വിറ്റെങ്കിൽ അവന്റെ ക്യാൻസൽ ചെയ്യിക്കും ഞാൻ. വിൽക്കാനല്ല, പട്ടാളത്തിലെ ഇഷ്യൂ അതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ സംഘടിച്ച് പട്ടാളത്തിനെ പോലെ നിന്നാലേ നമുക്ക് ഇന്ന് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ എക്സർവേഷന്മാർക്കും അല്ല എക്സർവേഷൻ കുടുംബക്കാർക്കും നാഗാലാൻഡ്, മണിപ്പൂർ, നോർത്ത് ഈസ്റ്റ് പോലെ ആയിരിക്കുകയാണ് കേരളം. ഈ കേരളത്തിനെ കേരളമായിട്ട് തിരിച്ചെടുക്കണം. നമ്മൾ മുന്നിട്ടിറങ്ങണം. അതുകൊണ്ട് എല്ലാവർക്കും കൂപ്പുകൈ ദയവ് ചെയ്ത് എല്ലാവരും എന്ത് ചെയ്യണം? മുന്നിട്ടിറങ്ങണം. നിങ്ങൾ ആര് കൂലിപ്പണിക്ക് പോകണ്ട. പെൻഷൻ തരുന്നുണ്ട്, അത് മതി. ഓക്കെ? അല്ലെങ്കിൽ നമുക്കുണ്ടാക്കാം. ഇവരുടെ ആരുടെ മുന്നിൽ താഴ്ന്നു നിൽക്കാൻ പാടില്ല. ഇത് ഇത്ര വർഷം 2008 ഞാൻ വന്നാണ്. 13 വർഷമായി സഹിക്കുന്നു. ഇനി സഹിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. എല്ലാവരും ഓക്കെ. ജയ് ഹിന്ദ്.